ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ എല്ലാ വർഷവും നവംബർ 5-ന് ബോൺഫയർ നൈറ്റ് എന്ന പേരിൽ ഗംഭീര വെടിക്കെട്ടും ആഘോഷ പരിപാടികളും നടക്കാറുണ്ട്. ഞാനിപ്പോൾ ലെസ്റ്റർ എന്ന നഗരത്തിലെ ആഘോഷ പരിപാടികൾ കാണാനാണ് എത്തിയിരിക്കുന്നത്. വെടിക്കെട്ടും വിവിധ ബാൻഡുകളുടെ മ്യൂസിക് ഷോകളും നിരവധി ഫുഡ് സ്റ്റാളുകളും കുട്ടികൾക്കായുള്ള പ്രത്യേക ഫയർ വർക്ക്സും ഗേ ഫോക്സ് എന്ന ആളുടെ കോലം കത്തിക്കലും ഫയർ ഡാൻസുമൊക്കെയായി നിരവധി ആഘോഷ പരിപാടികളാണ് ബോൺഫയർ നൈറ്റിനോടനുബന്ധിച്ച് നടക്കുന്നത്. നവംബർ 5-ന് നടത്തുന്ന ഈ ആഘോഷത്തിന് പിന്നിൽ 400 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട്. 1605-ൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായ ജെയിംസ് ഒന്നാമൻ ഇംഗ്ലണ്ടിൻ്റെ രാജാവായി സ്ഥാനമേറ്റു. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ എലിസബത്ത് രാജ്ഞിയുടെ കാലത്ത് ഇംഗ്ലണ്ടിൽ കത്തോലിക്ക വിശ്വാസത്തെ അടിച്ചമർത്തിയിരുന്നു. എന്നാൽ ജെയിംസ് ഒന്നാമൻ രാജാവ് സ്കോട്ട്ലൻഡിലെ പരാതിയായ രാജ്ഞി മേരിയുടെ മകനായതിനാലും രാജ്ഞി ഒരു കത്തോലിക്ക വിശ്വാസിയായതിനാലും രാജാവ് തങ്ങളുടെ ദുരവസ്ഥയിൽ അനുകമ്പ കാണിക്കുമെന്ന് കത്തോലിക്ക വിശ്വാസികൾ പ്രതീക്ഷിച്ചു. എന്നാൽ അതായിരുന്നില്ല സംഭവിച്ചത്. അദ്ദേഹവും കത്തോലിക്കർക്ക് നേരെയുള്ള പീഡനങ്ങൾ തുടർന്നു. ഈ സമയം റോബർട്ട് കേറ്റ്സ്ബി എന്ന കത്തോലിക്കൻ രാജാവിനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും വധിക്കാനും കലാപം സൃഷ്ടിച്ച് ഒരു കത്തോലിക്ക രാജാവിനെ പുനർസ്ഥാപിക്കാനും ആഗ്രഹിച്ചു. അതിനായി തൻ്റെ കസിൻ തോമസ് വിൻഡോറുമായി ചേർന്ന് തൻ്റെ ലക്ഷ്യത്തിനായി അദ്ദേഹം മറ്റ് കത്തോലിക്കരെയും കൂടെ കൂട്ടാൻ തുടങ്ങി. അങ്ങനെ തങ്ങളുടെ ആദ്യ പദ്ധതിയുടെ ഭാഗമായി ഹൗസ് ഓഫ് ലോർഡ്സിന് കീഴിൽ നിരവധി ബാരൽ വെടിമരുന്ന് സ്ഥാപിച്ച് രാജാവിനെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയും ഒരു സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തുവാൻ തീരുമാനിച്ചു. അതിനായി അവർ ഗേ ഫോക്സ് എന്ന സ്ഫോടക വിദഗ്ധനെയും കൂടെ കൂട്ടി. അങ്ങനെ അവർ 13 പേർ ചേർന്ന് പ്ലാനുകൾ തയ്യാറാക്കി 36 ബാരൽ വെടിമരുന്ന് ഹൗസ് ഓഫ് ലോർഡ്സിൻ്റെ നിലവറയിൽ ഒളിപ്പിച്ചു. ശേഷം നിലവറയുടെ കാവലിന് ഫോക്സിനെയും ചുമതലപ്പെടുത്തി. എന്നാൽ ഈ പദ്ധതിയെക്കുറിച്ച് ഒരു ഊമക്കത്തിലൂടെ രാജാവ് അറിയുകയും അതേ തുടർന്ന് ഹൗസ് ഓഫ് ലോർഡ്സിൽ അന്ന് വിപുലമായ ഒരു പരിശോധനയ്ക്കും ഉത്തരവിട്ടു. അങ്ങനെ പരിശോധനയുടെ ഫലമായി അർദ്ധരാത്രിക്ക് ശേഷം വെടിമരുന്ന് ശേഖരവും ഗേ ഫോക്സിനെയും കണ്ടെത്തി. 1606 ജനുവരിയിൽ വിചാരണയ്ക്ക് ശേഷം രാജ്യദ്രോഹ കുറ്റത്തിന് ഫോക്സിനെയും കൂട്ടാളികളെയും വിധിക്കുകയും പിന്നീട് തൂക്കിലേറ്റുകയും ചെയ്തു. ഇതിനുശേഷം ലണ്ടൻകാർ നവംബർ 5 ഗൺ പൗഡർ ട്രീസൺ ഡേ ആയി ആഘോഷിക്കാൻ ആരംഭിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ ആഘോഷങ്ങൾ വിപുലമാകുകയും പല സ്ഥലങ്ങളിലും അക്രമാസക്തമാകുകയും ചെയ്തു. അങ്ങനെ കത്തോലിക്ക വിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായി മാർപ്പാപ്പയുടെ കോലം കത്തിച്ചു. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ മാർപ്പാപ്പയ്ക്ക് പകരം ഗൈ ഫോക്സിൻ്റെ കോലം കത്തിക്കാനും ഗൺ പൗഡർ ട്രീസൺ ഡേയ്ക്ക് പകരം ഗൈ ഫോക്സ് ഡേ ആയി ആഘോഷിക്കാനും തുടങ്ങി. ക്രമേണ ആ പേരും മാറി ബോൺഫയർ നൈറ്റ് എന്ന് ഇത് അറിയപ്പെട്ടു തുടങ്ങി. എന്നാൽ ഇന്ന് ഹാലോവീൻ ആഘോഷങ്ങൾ യൂറോപ്പിൽ വിപുലമാകുകയും ജനപ്രീതി നേടുകയും ചെയ്തതോടെ ബോൺഫയർ ആഘോഷ പരിപാടിയുടെ പൊലിമയും നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ലെസ്റ്ററിലെ അബേ പാർക്കിൽ നടന്ന ഈ ബോൺഫയർ നൈറ്റ് ആഘോഷങ്ങളുടെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് സുഹൃത്തുക്കളിൽ എത്തിക്കുകയും ചെയ്യുക.